അപ്പോൾ നമ്മളിന്ന് ഒരു വീഡിയോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എക്സ്പെരിമെന്റിന്റെ പാർട്ട് ടൂമായാണ് നമ്മൾ വന്നത്. അപ്പോൾ പാർട്ട് വൺ കാണാത്തവർ എന്തായാലും കാരണം നമ്മൾ മേലെ ഈ സൈഡിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കൊടുക്കാം. അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു പ്ലാസ്റ്റിക്കും ബലൂണും ഉപയോഗിച്ചാണ് ചെയ്തത്. പക്ഷെ നമ്മൾ ഈ എക്സ്പെരിമെന്റ് ചെയ്യുന്നത് ഇതുപോലത്തെ രണ്ട് പേപ്പർ ഗ്ലാസുകൾ ഉപയോഗിച്ചാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ വൈകുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ രണ്ട് പേപ്പർ ഗ്ലാസുകൾ എടുത്തതിനു ശേഷം സ്റ്റാൻഡിന്റെ മുകളിൽ വയ്ക്കണം. ഇനി നമുക്ക് ഈ രണ്ട് ഗ്ലാസുകളിലും ജലം ഒഴിക്കേണ്ടതിന്റെ ആവശ്യമുണ്ട്. ഒന്നാമത്തെ ഗ്ലാസ്സിൽ നമ്മൾ മുക്കാ ഭാഗം ജലവും രണ്ടാമത്തെ ഗ്ലാസ്സിൽ നമ്മൾ കാ ഭാഗം ജലവുമാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും മടിയിൽ മെഴുകുതിരികൾ കത്തിച്ചു വെക്കണം. നമുക്ക് മെഴുകുതിരികൾ കത്തിച്ചിട്ടുള്ളിൽ വെക്കണം. നമുക്ക് ഈ ഗ്ലാസ്സിലെ വെള്ളം വറ്റുന്നവരെയും നമ്മുടെ ഒന്നാമത്തെ ഗ്ലാസ്സിലെ വെള്ളം തിളക്കുന്നതുവരെയും കാത്തു നിൽക്കണം. അപ്പോൾ നമുക്ക് ഇത് വറ്റി കഴിഞ്ഞതിന് ശേഷം കാണാം. ഇവിടെ രണ്ടോ മിനിറ്റ് കഴിഞ്ഞു, ഇതിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, ഇത് തിളച്ച് വരുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഫ്രണ്ട്സ് ഇവിടെ ഇപ്പോൾ 8-10 മിനിറ്റായി ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് സമയം കൂടി വെച്ചത് നല്ലോണം വറ്റും. ഇപ്പം ഇത് നല്ല ചൂടായി വരുന്നുണ്ട്. ഇപ്പം ഇത് കുറച്ചേ കൂടി കാത്തുന്ന ഇത് നല്ലോണം വറ്റുമായിരിക്കും. ഒരു വെയിറ്റ് ചെയ്യാം. ഇപ്പൊ വറ്റിയിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കാന്ന് നിങ്ങൾക്ക് നോക്കണ്ടേ? നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം, ഇതിന്റെ നടുവിലായി വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നടുവിലെ വെച്ചാൽ മാത്രമേ. ഇപ്പൊ നിങ്ങൾ കണ്ടോ, നമ്മുടെ ഗ്ലാസ് കത്തിയിട്ടുണ്ട്. ഇതിന്റെ വെള്ളം വറ്റി നമ്മുടെ ഗ്ലാസ് കത്തിപ്പോയി കേട്ടോ. നമ്മുടെ ഗ്ലാസ് ഫുള്ള് കത്തി. ഇത് എടുക്കാൻ പറ്റുന്നത് നല്ല കത്തിയതുകൊണ്ട് എനിക്ക് ഇത് എടുക്കാൻ പറ്റുന്നില്ല. കാണുന്നുണ്ട് അവിടെ തീയുള്ളത്. ഇപ്പൊ ഇത് കത്തിപ്പോയിട്ടുണ്ട്. പക്ഷെ ഇത്ര നേരമായിട്ട് നമ്മുടെ ഈ ഗ്ലാസ് കത്തിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് നോക്കിയാലോ. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മുടെ മെഴുകുതിരിയിൽ നിന്ന് വരുന്ന താപോർജ്ജം ഈ ഗ്ലാസിലൂടെ ജലം വലിച്ചെടുക്കുന്നു. ജലം നീരാവിയായി വായുവിൽ പോയപ്പോൾ നമ്മുടെ ഈ ഗ്ലാസിനെ കത്താനുള്ള താപോർജ്ജം ലഭിക്കുകയും ഈ ഗ്ലാസ് കത്തിപ്പോവുകയും ചെയ്തു. അതാണ് നിങ്ങൾ ഇവിടെ കണ്ടത്. പക്ഷെ നമ്മുടെ ഈ ഗ്ലാസ്സിന് മെഴുകുതിരിയിൽ നിന്ന് വരുന്ന താപോർജ്ജം നമ്മുടെ ഗ്ലാസിലൂടെ ജലം വലിച്ചെടുക്കുന്നു. പക്ഷെ ഇതിൽ കൂടുതൽ ജലം ഉള്ളത് കൊണ്ട് തന്നെ ജലം മുഴുവൻ വായുവിൽ നീരാവിയായി പോയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഗ്ലാസ് കത്താത്തത്. അപ്പൊ നമ്മുടെ ചായയും ചായപ്പൊടി ഇട്ടപ്പോ തന്നെ നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അത്രയും ചൂടാണ് നമ്മുടെ ഈ വെള്ളം. അപ്പൊ ഇനി 1 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്താൽ നമ്മളെ ചായ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് 1 മിനിറ്റ് ആവേണ്ടി വന്നില്ല, അതിന്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ചായ ഉണ്ടായിരിക്കുകയാണ്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റി കുടിച്ചു നോക്കാം. കണ്ടോ, നമ്മളെ നല്ല കട്ടൻ ചായയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പാൽപ്പൊടിയും മറ്റു സജ്ജമാക്കണം. നല്ല ചൂടുണ്ട് ചായക്ക്. നല്ല
Video ishtapettal like cheyga, share cheyga. It's me, Srijay Tujaram, signing out.